ഹലോ എവരിവൺ, വെൽക്കം ടു ബോട്ടണി ബണ്ണി. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്റ്റിറ്റ്യൂട്ടിനായിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണി നിങ്ങൾക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്വാളിറ്റി കൺട്രോൾ ആൻഡ് സേഫ്റ്റിയെ കുറിച്ചാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. എങ്കിൽ മാത്രമേ അടുത്തൊരു ക്ലാസ് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. നമ്മുടെ ഒഫീഷ്യലായിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റീസെൻ്റ് ആയിട്ടുള്ള PSC എക്സാം അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഡയറി ഫാം ഇൻസ്റ്റിറ്റ്യൂട്ട് എക്സാമിനായിട്ട് ഡിഫറെൻറ്റ് പ്ലേലിസ്റ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാത്സിനും ഫിസിക്സിനും കെമിസ്ട്രിക്കും ബയോളജിക്കും അതുപോലെ തന്നെ ഡയറി സയൻസിനും ഒക്കെ പ്ലേലിസ്റ്റുകൾ അവൈലബിൾ ആണ്. വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ പ്ലേലിസ്റ്റ് വിസിറ്റ് ചെയ്യാനായിട്ടും അത് നിങ്ങളുടെ പ്രിപ്പറേഷന് ഉപകാരപ്രദമാക്കാനായിട്ടും ശ്രദ്ധിക്കുക. എന്തിനാണ് ക്വാളിറ്റി കൺട്രോൾ? എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കോ ഡിഫക്റ്റോ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട്, പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഒരു തരത്തിലുള്ള ഡിഫക്റ്റ് ഇല്ലാതിരിക്കാൻ, പ്രോബ്ലംസ് അവോയ്ഡ് ചെയ്യാൻ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ സൊല്യൂഷൻസ് സർവീസസ് ഒക്കെ കസ്റ്റമറിന് കൊടുക്കാനായിട്ട് ഒക്കെയാണ് നമ്മൾ ക്വാളിറ്റി അല്ലേ. അപ്പോൾ പാർട്ട് ഓഫ് ക്വാളിറ്റി മാനേജ്മെൻ്റ് ആണ് നമുക്ക് ഒരു കോൺഫിഡൻസ് തരുന്നത് അല്ലേ. അതായത് നമ്മൾ വിചാരിക്കുന്ന ഫുൾഫിൽമെൻറ്റ്, ക്വാളിറ്റി റിക്വയർമെൻറ്റ്സ് അതൊക്കെ അത് ഫുൾഫിൽ ചെയ്തിട്ടുണ്ട് എന്ന് എൻഷുവർ ചെയ്യാനായിട്ടാണ് നമ്മൾ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ ഒരു സിസ്റ്റമാറ്റിക് മെഷർമെൻ്റ് ആണ് ക്വാളിറ്റി എന്ന് പറയുന്നത്. കമ്പയർ ചെയ്യുന്നുണ്ട് സ്റ്റാൻഡേർഡുമായിട്ട് എത്രത്തോളം ബെറ്റർ ആണ് നമ്മുടെ പ്രൊഡക്റ്റ് എന്നുള്ളത്. അതുപോലെ പ്രോസസ്സ് മോണിറ്റർ ചെയ്യുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് ഇത് നടക്കുന്നത്, അതൊക്കെ ഓക്കെ അല്ലേ, ഹൈജീനിക് അല്ലേ എന്നൊക്കെ നോക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫീഡ്ബാക്ക് നോക്കുന്നുണ്ട്. എറർ ഉണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ളതായിട്ടുള്ള മെഷറൊക്കെ എടുക്കുന്നുണ്ട്. ഇനി ഇമ്പോർട്ടൻസ് ഓഫ് ക്വാളിറ്റി അഷുറൻസ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ലീഗൽ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യാനും ആ റിക്വയർമെൻറ്റ്സ് ഫുൾഫിൽ ചെയ്യാനും വേണ്ടിയിട്ട്. അതുപോലെ കസ്റ്റമറിന് ഒരു റിക്വയർമെൻറ്റ് ഉണ്ടായിരിക്കും അല്ലേ, ആ ഒരു പ്രൊഡക്റ്റിൻ്റെ സ്റ്റാൻഡേർഡ്, അതുപോലെ കമ്പോസിഷൻ, ടേസ്റ്റ്, ക്വാളിറ്റി ഒക്കെ അത് ഫുൾഫിൽ ചെയ്യാനായിട്ട്. അതുപോലെ അവർക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം, അവരെന്തിനാണ് ഈ പേയ്മെൻറ്റ് കൊടുത്ത് അത് ചെയ്യുന്നത്, അതിനുള്ള മൂല്യമുണ്ടോ എന്നൊക്കെ അവർക്കൊരു ബോധ്യം കൊടുക്കാനായിട്ട്. അതുപോലെ മെയിനായിട്ട് കസ്റ്റമറിൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് കംപ്ലയിൻസ് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ക്വാളിറ്റി അഷുറൻസ് ചെയ്യുന്നത്. അതുപോലെ ഇൻകമിങ് മെറ്റീരിയലിനെ ചെക്ക് ചെയ്യാനായിട്ട്, അതുപോലെ സബ് സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ്, നമ്മൾ വിചാരിക്കുന്ന സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പ്രൊഡക്റ്റ് ആണെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ, ഹസാർഡ്സ് പ്രോബ്ലംസ് ഒക്കെ മാറ്റാനായിട്ടും ക്വാളിറ്റി അഷുറൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ എഫിഷ്യൻസി ചെക്ക് ചെയ്യാനായിട്ട്, ഹീറ്റിംഗ്, കൂളിംഗ്, റിമൂവിങ് ഹാർഡ്നെസ് ഫ്രം വാട്ടർ, എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ്, ഇതൊക്കെ പ്രോപ്പർ അല്ലേന്ന് ചെക്ക് ചെയ്യാനായിട്ട്, ന്യൂട്രിറ്റീവ് വാല്യൂസ് സേഫ് ഗാർഡ് ചെയ്യാനായിട്ട്, വേസ്റ്റേജ് ചെക്ക് ചെയ്യാനായിട്ട്, റിസർച്ചിനും ഡെവലപ്മെൻറ്റിനും, അതുപോലെ ക്ലീൻലിനെസ്സിനും സാനിറ്റേഷനൊക്കെ വേണ്ടിയിട്ടും ക്വാളിറ്റി അഷുറൻസ് ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഈ ക്വാളിറ്റി അഷുറൻസ് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? ആദ്യമേ തന്നെ നമുക്ക് യൂണിറ്റ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വേസ്റ്റേജ്, സ്ക്രാപ്പ് ഇതൊക്കെ മാറ്റാനായിട്ട്, കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ലെസ് കംപ്ലയിൻറ്റ്സ് ഉണ്ടാവാനായിട്ട്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻസ്പെക്ഷൻസ് നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് ക്വാളിറ്റി നമുക്ക് അഷ്വർ ചെയ്യാവുന്നതാണ്. അഷ്വർ ചെയ്തിട്ട് മാത്രം പുറത്ത് വിടാവുന്നതാണ്. പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനായിട്ട്, അതുപോലെ റിജക്ഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ട്, എഫിഷ്യൻസി കൂട്ടാനായിട്ട്, മാനേജ്മെൻറ്റിന് ഒരു സൊസൈറ്റിയിൽ ഒരു പേരൊക്കെ ഉണ്ടല്ലേ, നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് തരുന്നു എന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട്, അതുപോലെ എംപ്ലോയിയുടെ മോറൽ വാല്യൂസ് കൂട്ടാനായിട്ട്, പ്രൊഡക്ഷൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട്, പ്രൊഡക്ഷൻ സിസ്റ്റം തന്നെ സ്റ്റോപ്പ് ആവുക അല്ലെങ്കിൽ സ്ലോ ആവുക എന്നുള്ള പ്രോസസ്സാണ് പ്രൊഡക്ഷൻ ബോട്ടിൽ നെക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചില സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചാണ്. ഇവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു പ്രോസസ്സിനെയാണ്. പ്രോസസ്സിൻ്റെ ഓർഗനൈസേഷൻ എങ്ങനെയാണ്, പ്രോസസ്സിൻ്റെ കൺട്രോൾ എങ്ങനെയാണ്, ഇംപ്രൂവ്മെൻറ്റ് എങ്ങനെയാണെന്നൊക്കെ. രണ്ട് ടൈപ്പിൽ വരും കേട്ടോ നമ്മുടെ ഈ ക്വാളിറ്റി സിസ്റ്റം, ഒബ്ലിഗേറ്ററിയും വോളണ്ടറി. ഒബ്ലിഗേറ്ററി എന്ന് വെച്ചാൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്, വോളണ്ടറി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വമേധമായിട്ട് വരുന്നത്. അപ്പോൾ അതിലൊന്നാണ് HACCP. ഇത് ഒബ്ലിഗേറ്ററി ആണ്, നമ്മുടെ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസിലൊക്കെ ഒബ്ലിഗേറ്ററി ആയിട്ട് ഫോളോ ചെയ്യുന്നതാണ്. ഇനി മറ്റൊന്ന് ISO ആണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് വോളണ്ടറി, സ്വമേധയായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. ഇനി കുറേ ഫുഡ് പ്രോസസ്സിങ്, പാക്കേജിങ് കമ്പനീസൊക്കെ നമ്മുടെ ക്വാളിറ്റി ക്ലാസ്സൊക്കെ കീപ്പ് ചെയ്യാനായിട്ടൊക്കെ ചെയ്യുന്ന ഓരോ സിസ്റ്റംസാണ് ഈ പറയുന്ന GMP, HACCP, ISO ഒക്കെ. അടുത്തത് HACCP ആണ്, ഹസാർഡ് അനാലിസിസ് ഓഫ് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്. ഇതൊരു ഫുഡ് സേഫ്റ്റി പ്രോഗ്രാം തന്നെയാണ്. ഡെവലപ്പ് ചെയ്തത് 30 വർഷങ്ങൾക്ക് മുന്നെയാണ്, നാസയാണ് ഡെവലപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ റെഗുലേഷൻസ് വന്നിരിക്കുന്നത് യുണൈറ്റഡ് നേഷൻസ് കോഡെക്സ് 19 അൽമെൻഡാരസ് കമ്മീഷൻ CAC വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത്,
ഫുഡ് പ്രൊഡക്ട്സിൻ്റെ സേഫ്റ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യൂസ് ചെയ്യുന്നത് ആരാണ്? ആസ്ട്രോനട്സ് ആൻഡ് സ്പേസ് പ്രോഗ്രാം ഒക്കെയാണ്. ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ചാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ, ഇവാലുവേറ്റ് ചെയ്യാൻ, മാനുഫാക്ചറിങ്ങിൻ്റെ സ്റ്റെപ്സ് കൺട്രോൾ ചെയ്യാനായിട്ട്, അതുപോലെ പ്രൊഡക്റ്റിൻ്റെ സേഫ്റ്റി എൻഷുർ ചെയ്യാനൊക്കെ ആയിട്ടാണിത്. ഇവിടെ ആ ഒരു പ്രൊഡക്ഷൻ്റെ റിസ്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. അൺസേഫ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാനും, അതുപോലെ എങ്ങനെ നമുക്ക് റിസ്ക് റെഡ്യൂസ് ചെയ്യാം, അതിനുള്ള മെഷർമെൻറ്റ്സ് എങ്ങനെ എടുക്കാം എന്നൊക്കെയാണ് ഇവിടെ നോക്കുന്നത്. 7ഓളം പ്രിൻസിപ്പിൾസ് ആണ് ഇതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യം പൊട്ടൻഷ്യൽ ഹസാർഡ് ഐഡൻറ്റിഫൈ ചെയ്യുക. ഫുഡ് പ്രൊഡക്ഷൻ്റെ എല്ലാ സ്റ്റേജിലും വരുന്ന ഗ്രോത്ത്, പ്രോസസ്സിംഗ്, മാനുഫാക്ചർ, ഡിസ്ട്രിബ്യൂഷൻ, അങ്ങനെ എല്ലാ സ്റ്റേജിലും വരുന്ന പ്രശ്നങ്ങൾ, പൊട്ടൻഷ്യൽ ഹസാർഡ്സ് എന്തൊക്കെയാണെന്ന് അസ്യൂം ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. ഇനി എങ്ങനെയാണ് ഹസാർഡിൻ്റെ ഒക്കറൻസ് വരാനുള്ള ചാൻസ്, അതുപോലെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എങ്ങനെയാണ്, അതാണ് മെയിൻ ചെയ്യാനുള്ളത്. അടുത്തത് എന്താണ്? പോയിൻറ്റ്സ്, പ്രൊസീജിയേഴ്സ്, ഓപ്പറേഷണൽ സ്റ്റെപ്സ്, ഇതൊക്കെ കൺട്രോൾ ചെയ്യാനും എലിമിനേറ്റ് ചെയ്യാനുള്ള സ്റ്റെപ്സും പോയിൻറ്റ്സ് ഒക്കെ ഡിറ്റർമൈൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ക്രിട്ടിക്കൽ കൺട്രോൾ പോയിൻറ്റ് CCP അത് എത്രയാണ്, എങ്ങനെയാണ് എന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുക. അതുപോലെ സ്റ്റെപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ പ്രൊഡക്ഷൻ വരുന്നുണ്ട്, അഗ്രികൾച്ചർ പ്രാക്ടീസ് ആവാം, റോ മെറ്റീരിയൽ റിസീപ്റ്റ് ആവാം, ഫോർമുലേഷൻസ് ആവാം, പ്രോസസ്സിംഗ്, സ്റ്റോറേജ്, ട്രാൻസ്പോർട്ട്, ഇതൊക്കെ വരാം. ഇനി ടാർഗറ്റ്സും ടോളറൻസും എസ്റ്റാബ്ലിഷ് ചെയ്യുക. അതായത് ഈ പറയുന്ന ക്രിട്ടിക്കൽ കൺട്രോൾ പോയിൻ്റ് മെറ്റ് ചെയ്യാനായിട്ട് എൻഷുർ ചെയ്യാനുള്ള ടാർഗറ്റ്സ്, ടോളറൻസ് എന്താണ് പ്രിവെൻറ്റീവായിട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ ടോളറേറ്റ് ചെയ്യാനുണ്ട്, എന്തൊക്കെ ടാർഗറ്റ് ചെയ്യാനുണ്ട്, ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുക. അതുപോലെ ഇത് മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് അടുത്തത്. ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ടെസ്റ്റിങ്ങും ഒബ്സർവേഷൻസും ഒക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ മോണിറ്റർ ചെയ്യുന്നത്. ഇനി കറക്റ്റീവ് ആക്ഷൻസ്, എന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് കൺട്രോൾ ചെയ്യണം അല്ലേ? അതിനുള്ള കറക്റ്റീവ് ആക്ഷൻസ് എടുക്കുക. അതുപോലെ പ്രൊസീജിയേഴ്സ്, വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സ്, സപ്ലിമെൻ്ററി ടെസ്റ്റുകൾ, അതൊക്കെ ക്യാരി ഔട്ട് ചെയ്യുക. ഈ ഒരു സിസ്റ്റം എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ എന്നൊക്കെ നോക്കാനുള്ള സ്റ്റാൻഡേർഡ്സ് എന്തൊക്കെയാണോ അത് മീറ്റ് ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ഡോക്യുമെൻറ്റേഷൻ, എല്ലാ പ്രൊസീജിയറിൻ്റെയും ഡോക്യുമെൻറ്റേഷൻ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തത്. GMP, ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസസ്. 10 പ്രിൻസിപ്പിൾസ് ആണ് ഇവിടെ എംപ്ലോയീസിന് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അവർ ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെല്ലാ ആക്ഷൻസും പെടുന്നുണ്ട് കേട്ടോ. ഫുൾഫിൽ ചെയ്യേണ്ട എല്ലാ ആക്ഷൻസും വരുന്നുണ്ട്. പ്രൊഡക്ഷൻ ഓഫ് ഫുഡ് ആയിക്കോട്ടെ, റാപ്പിംഗ് ആയിക്കോട്ടെ, മറ്റ് മെറ്റീരിയൽസ് ആയിക്കോട്ടെ, എല്ലാം തന്നെ ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ ഹ്യൂമൻ കൺസപ്ഷൻ അത് സേഫ് ആണ് എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലായിരിക്കണം ഇത്. അപ്പോൾ ഇവിടെ കണ്ടാമിനേഷൻ ബൈ പീപ്പിൾ വരുന്നുണ്ട്, ബൈ ഫുഡ് മെറ്റീരിയൽസ് വരുന്നുണ്ട്, ബൈ പാക്കേജിങ് മെറ്റീരിയൽ വരുന്നുണ്ട്, ബൈ ഹസാഡിയസ് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും എക്സ്ട്രാ മെറ്റീരിയൽസ് ഉണ്ടോ അതും ഇവിടെ വരുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് പ്രിക്വേഷൻസ് എടുക്കേണ്ടത്? നമ്മൾ ബാത്ത് ചെയ്യുക എന്നുള്ളത്, അതുപോലെ പെർഫ്യൂംസ് യൂസ് ചെയ്യാതിരിക്കുക, ആഫ്റ്റർ ഷേവ് ഫ്രാഗ്രൻറ്റ് ക്രീംസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക, പേഴ്സണലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ജ്വല്ലറീസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക, ഫാൾസ് നെയിൽസ്, നെയിൽ പോളിഷ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക, ഷോർട്ട് ഫിംഗർ നെയിൽസിനെയൊക്കെ ട്രിം ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ മെറ്റൽ ഡിറ്റക്റ്റബിൾ ബാൻഡേജസ് അതൊക്കെ ഉണ്ടെങ്കിൽ അത് ഗ്ലൗസ് വെച്ച് കവർ ചെയ്തിട്ട് വേണം വർക്ക് ചെയ്യാനായിട്ട്. ഈറ്റ് ചെയ്യാനോ ഡ്രിങ്ക് ചെയ്യാനോ ചൂയിങ് ഒന്നും ഡ്യൂട്ടി ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ നല്ല രീതിയിൽ വാഷ് ചെയ്യാനായിട്ട് കൈകൾ ശ്രദ്ധിക്കുക. ഫുഡ് ഹാൻഡിലിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആഫ്റ്റർ വർക്ക് ആണെങ്കിലും ഇങ്ങനെ വാഷിംഗ് ഒക്കെ ശ്രദ്ധിക്കുക. കണ്ടാമിനേഷൻ ഇല്ലാതെ ശ്രദ്ധിക്കുക. അതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടും ഹാൻഡ് വാഷിംഗ് ഒക്കെ ശ്രദ്ധിക്കുക. ഇനി കണ്ടാമിനേഷൻ, ഇൻഗ്രീഡിയൻസ് കാരണമുള്ള കണ്ടാമിനേഷൻ അവോയ്ഡ് ചെയ്യാനുള്ള പ്രിക്വേഷൻസ് ആണ്. ഡയറക്റ്റ് ആയിട്ടുള്ള കോണ്ടാക്റ്റ്, ഇൻഗ്രീഡിയൻസുമായിട്ടുള്ള ഡയറക്റ്റ് കോണ്ടാക്റ്റ് നമ്മൾ മിനിമം ആക്കി വെക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ ഇൻഗ്രീഡിയൻസിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എൻഷുർ ചെയ്യുക. ഫ്രഷ് ആണോ എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ ഇത് കവർ ചെയ്ത് വെക്കാനായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ആ ഒരു എൻവയോൺമെൻറ്റിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. അവിടെ അൺസ്ക്രീൻഡ് ആയിട്ടുള്ള ഡോർസ്, വിൻഡോസ് ഇതൊക്കെ എന്ത് ചെയ്യണം? ക്ലോസ് ചെയ്ത് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പെസ്റ്റ്, ഫ്ലൈസ്, ഇൻസെക്റ്റ്, മൈസ് ഡ്രോപ്പിങ്സ് ഇതൊന്നും ഇല്ലാതെ നോക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രിക്വേഷൻസും അതുപോലെ പ്രിവെൻറ്റീവ് മെഷേഴ്സൊക്കെ സീക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ കോണ്ടാക്ട് സർഫസസ് ഒക്കെ ക്ലീൻ ചെയ്ത് എപ്പോഴും നമ്മൾ ടൂൾസ് കാര്യങ്ങൾ ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം കീപ്പ് ചെയ്യാനായിട്ട്. അതുപോലെ എന്തെങ്കിലും സ്പിൽസ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ഫ്ലോർ ക്ലീൻ ആയിരിക്കണം, സ്വീപ്പ് ചെയ്ത് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ലീനായിട്ട് ഷിഫ്റ്റ് വഴിയായിട്ട് വർക്കിംഗ് ഏരിയാസൊക്കെ ക്ലീൻ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മുടെ വർക്കിംഗ് ഏരിയ പെട്ടെന്ന് തന്നെ ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ മൂവ് ചെയ്യാനും ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ സ്ക്രാപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ജോബ് കഴിഞ്ഞ ഉടനെ തന്നെ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. മെയിനായിട്ട് ആ ഒരു ഏരിയ ക്ലീനായിട്ട് വെക്കുക എന്നുള്ളത് തന്നെയാണ്. ISO, ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡേർഡൈസേഷൻ, വേൾഡ്സ് ലാർജസ്റ്റ് ഡെവലപ്പറാണ്
വോളണ്ടറി ആയിട്ടുള്ള സ്വമേധയായിട്ടുള്ള ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ഡെവലപ്പ് ചെയ്യുന്നതിൽ ബിസിനസ്സിനും ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ സൊസൈറ്റിക്കും. ISO സ്റ്റാൻഡേർഡ്സ് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി സേഫ്റ്റി ഒക്കെ എൻഷുർ ചെയ്യുന്നുണ്ട്. അതുപോലെ കൺസ്യൂമറുമായിട്ട് റിലേറ്റ് ചെയ്ത ഇഷ്യൂസിനെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ന്യൂട്രീഷണൽ വാല്യൂ, അതുപോലെ ലേബലിംഗ്, ടേസ്റ്റ്, ഹൈജീൻ, ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസംസ്, അഡിറ്റീവ്സ്, പെസ്റ്റിസൈഡ്സ്, അങ്ങനെയുള്ള എല്ലാത്തിനും. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രേഡിന് നോളജ് സ്പ്രെഡ് ചെയ്യുന്നതിന്, ടെക്നോളജിക്കൽ അഡ്വാൻസസ് ഷെയർ ചെയ്യുന്നതിന്, ഗുഡ് മാനേജ്മെൻറ്റ് പ്രാക്ടീസിനൊക്കെ ഇവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ഗ്ലോബൽ ട്രേഡിനെ പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് FSSAI ആണ്, ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ. അപ്പോൾ ഈ ഒരു ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് ആക്ട് വന്നത് 2006 ഇവിടെ ആക്ട്സും ഓർഡേഴ്സും ഒക്കെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. വേരിയസ് മിനിസ്ട്രീസും ഡിപ്പാർട്ട്മെൻറ്റ്സിനും ഒക്കെ ആയിട്ട് റിലേറ്റഡ് ഇഷ്യൂസാണ് ഇവിടെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആർട്ടിക്കിൾസ് ആണ് ഫുഡ്, അതുപോലെ തന്നെ അതിൻ്റെ മാനുഫാക്ചർ, സ്റ്റോറേജ്, ഡിസ്ട്രിബ്യൂഷൻ, സെയിൽസ്, ഇമ്പോർട്ട് ഇതിനൊക്കെ തന്നെയും എൻഷുർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ PFAനെ ഒക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് FASSI. ഇത് കമ്പൽസറിയുമാണ്. എന്തൊക്കെ ഫങ്ഷൻസ് ആണ് FSSAI ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ്സും ഗൈഡ് ലൈൻസും, ഫുഡിൻ്റെ അതുപോലെ എന്തെങ്കിലും അപ്രോപ്രിയേറ്റ് സിസ്റ്റം, വേരിയസ് സ്റ്റാൻഡേർഡ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഫ്രെയിം ചെയ്യുക എന്നുള്ളത്. അതുപോലെ മെക്കാനിസംസ്, ഗൈഡ് ലൈൻസ് എന്തിനാണ്? ഫുഡ് സേഫ്റ്റി മാനേജ്മെൻറ്റിനും അതുപോലെ ബിസിനസ്സിനും വേണ്ടിയിട്ടുള്ളത്. ഇനി അടുത്തത് ഇവിടെ ചെയ്യുന്നത് ലബോറട്ടറീസിനും അതുപോലെയുള്ള അക്രഡിറ്റഡ് ആയിട്ടുള്ള ലബോറട്ടറീസിനും വേണ്ട പ്രൊസീജിയറും ഗൈഡ് ലൈൻസും കൊടുക്കുക എന്നുള്ളത്. ഇനി സയൻറ്റിഫിക് എവിഡൻസും ടെക്നിക്കൽ സപ്പോർട്ടും സെൻട്രൽ ഗവൺമെൻറ്റിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു ഫങ്ഷൻ എന്ന് പറയുന്നത്. അതുവഴിയായിട്ട് അവർ ചെയ്യുന്നതും ഫ്രെയിമിങ് തന്നെയാണ്. പോളിസീസ്, റൂൾസ് അതൊക്കെ എങ്ങനെയാണ് ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ എന്തൊക്കെയാണ് ഇതിനെ എഫക്റ്റ് ചെയ്യുന്നത് അതൊക്കെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു ഫങ്ഷൻ. അതുപോലെ ഡാറ്റ കളക്ട് ചെയ്യുകയും കൊളക്ട് ചെയ്യുകയും ഒരുമിച്ചാക്കുകയും ചെയ്യുക. ഫുഡ് കൺസപ്ഷൻ, ഇൻസിഡൻസ്, പ്രിവലവൻസ് ഇതിൻ്റെ എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള ഡാറ്റാസ് കളക്ട് ചെയ്യുക, ഒരുമിച്ച് കൊളക്ട് ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അടുത്തത്. അതുപോലെ ഇൻഫോർമേഷൻ നെറ്റ്വർക്ക് ആക്സസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കൺട്രിയിലുടനീളം ഇൻഫോർമേഷൻ നെറ്റ്വർക്ക് ആക്സസ് ക്രിയേറ്റ് ചെയ്യുക. പബ്ലിക്, കൺസ്യൂമർ, പഞ്ചായത്ത് ഇവരിലൊക്കെ. ഓക്കെ, അതുപോലെ ട്രെയിനിങ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് പേഴ്സൺസിന്. ഇതുപോലെ ഈ ഒരു ബിസിനസ്സിനകത്തൊക്കെ എൻഗേജ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ട്രെയിനിങ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുക. ജനറൽ അവയർനെസ് പ്രൊമോട്ട് ചെയ്യുക. ഫുഡ് സേഫ്റ്റി ആൻഡ് ഫുഡ് സ്റ്റാൻഡേർഡ്സിന് വേണ്ടിയിട്ടുള്ള അവയർനെസ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. സ്റ്റുഡൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ടോപ്പിക് വൈസ് ആയിട്ടുള്ള MCQs ക്യൂസ് ബോട്ടുകൾ മുഖേന കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 1000-ലധികം ചോദ്യങ്ങളാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈച്ച് ആൻഡ് എവറി ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത അഗ്മാർക്കാണ്. ഡയറക്ടറേറ്റ് ഓഫ് മാർക്കറ്റിംഗ് ഇൻസ്പെക്ഷൻ എൻഫോഴ്സസ് അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് ആണ് ഈ ഒരു ആക്ട് പ്രകാരം അഗ്മാർക്ക് വരുന്നത്. ഗ്രേഡിങ്ങിനും മാർക്കറ്റിങ്ങിനുമായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അഗ്രികൾച്ചറും അതുമായിട്ട് അലൈഡ് ചെയ്ത പ്രൊഡക്റ്റുകളൊക്കെയാണ് ഇവിടെ അഗ്മാർക്കിൽ വരുന്നത്. എക്സാമ്പിളാണ് ഗീ. അതിന് വേണ്ടിയിട്ടുള്ള ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാനായിട്ടാണ്. ഫുഡ് സേഫ്റ്റി ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് ഇൻകോപ്പറേറ്റ് ചെയ്യേണ്ടത് വേൾഡ് ട്രേഡിനകത്ത് അതൊക്കെയാണ് ഇവിടെ നോക്കുന്നത്. ഇതൊരു ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ മാർക്കാണ്. ക്വാളിറ്റി, പ്യൂരിറ്റി ഇതൊക്കെ എൻഷുർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു തേർഡ് പാർട്ടി ഗ്യാരണ്ടി നമ്മുടെ ക്വാളിറ്റി സർട്ടിഫിക്കേഷന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്റ്റ് ഓർഡർ MMPO ആണ്. ഇവിടുത്തെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ലിക്വിഡ് മിൽക്കിൻ്റെ സപ്ലൈ ആണ്. ഡിസൈഡ് ആയിട്ടുള്ള ക്വാളിറ്റിയിൽ നമ്മുടെ പബ്ലിക് ഇൻട്രസ്റ്റ് അനുസരിച്ച് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പ്രൊഡക്ഷൻ, പ്രോസസ്സിംഗ്, ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ ഇവിടെ പറയുന്നത് പ്രകാരം ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഡയറി പ്ലാന്റ് 10,000 liters per day മിൽക്കാണ് അല്ലെങ്കിൽ 500 MT ഓഫ് മിൽക്ക് സോളിഡ്സ് പെർ ആനം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്തിട്ട് ഉണ്ടാവണം. എവിടെ? രജിസ്റ്ററിങ് അതോറിറ്റി അപ്പോയിൻറ്റഡ് ബൈ സെൻട്രൽ ഗവൺമെൻറ്. അടുത്ത ഫുഡ് അഡൾട്രേഷൻ ആക്ടിൻ്റെ പ്രിവെൻഷനാണ്. 1954 ഇത് നിലവിൽ വരുന്നത്. അപ്പോൾ ഇവിടെ 1954 പ്രൊവിഷൻ വന്നിരിക്കുന്നത്, പ്രിവെൻഷൻ ഓഫ് അഡൾട്രേഷൻ ഓഫ് ഫുഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫുഡിൻ്റെ സ്റ്റാൻഡേർഡ്, ജനറൽ പ്രൊസീജിയേഴ്സ് ഓഫ് സാമ്പിളിംഗ്, അനാലിസിസ് ഓഫ് ഫുഡ്, പവേഴ്സ് ഓഫ് ഓതറൈസ്ഡ് ഓഫീസർ, നേച്ചർ ഓഫ് പെനാൽറ്റി, പാരാമീറ്റേഴ്സ് ഇതൊക്കെയാണ് ഇവിടെ ഈ ആക്ടിൽ കവർ ചെയ്യുന്ന കാര്യങ്ങൾ. ഡീൽ ചെയ്യുന്നത് ഫുഡ് അഡിറ്റീവ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രിസർവേറ്റീവ്, കളറിംഗ് മാറ്റേഴ്സ്, പാക്കേജിംഗ്, ലേബലിംഗ്, പ്രൊഹിബിഷൻസ്, റെഗുലേഷൻസ് ഓഫ് സെയിൽസ് ഒക്കെയാണ് ഇവിടെ ഡീൽ ചെയ്യുന്ന പാരാമീറ്റേഴ്സ്. പ്രൊവിഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും ലോക്കൽ ബോഡീസും ഒരുമിച്ചാണ് ഇത് ഇംപ്ലിമെൻ്റ് ഒക്കെ ചെയ്യുന്നത്. കോൾഡ് ചെയിൻ ഇൻ മിൽക്ക് പ്രിസർവേഷൻ. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ
കെയർഫുൾ ആയിട്ട് മോണിറ്റർ ചെയ്യാൻ മാനേജ് ചെയ്യാനൊക്കെ ആയിട്ടാണ് കോൾഡ് ചെയിൻ മിൽക്ക് പ്രിസർവേഷൻ ചെയ്തു വരുന്നത്. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്ത പല പ്രോബ്ലംസ് ഉണ്ട് അല്ലേ? പുളിപ്പ്, അതുപോലെ അൺപ്ലസൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ്, ഓർഡർ, ടെക്സ്ചർ, അഗ്രിഗേഷൻ, കളർ ചേഞ്ച്, pHൻ്റെ റിഡക്ഷൻ, ഹെൽത്ത് റിസ്ക്, ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ മാറ്റാനാണ് കോൾഡ് ചെയിൻ മിൽക്ക് പ്രിസർവേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രീറ്റ് ചെയ്യുന്ന ഒരു ടെമ്പറേച്ചർ ഉണ്ട്, 0 to 4 ഡിഗ്രി സെൽഷ്യസ് എന്നുള്ള ആ ഒരു ടെമ്പറേച്ചറിലാണ് കേട്ടോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഫാമിൽ നോക്കുകയാണെങ്കിൽ ക്വാളിറ്റി അഷുറൻസിനൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഹാൻഡിലിങ്ങിൽ, ഒബ്സർവേഷൻ, അതുപോലെ വെറ്റിനറി ഡ്രഗ്സിൻ്റെ യൂസേജിൽ, ലാക്ടേറ്റിംഗ് അനിമൽസിലുള്ള യൂസേജ്, റെഗുലേഷൻസ്, അഡൾട്രേഷൻസിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് മിൽക്ക് സെൻറ്ററിൽ ചെയ്യുന്നതാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാമേഴ്സ് ബൾക്ക് ചെയ്ത് നമ്മൾ മിൽക്ക് സ്റ്റോർ ചെയ്യും അല്ലേ? അപ്പോൾ അത് കളക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ മൊത്തത്തിൽ എന്താണ് എന്നുള്ളത് ചെക്ക് ചെയ്യണം. ബാക്ടീരിയോളജിക്കൽ ടെസ്റ്റുകൾ, കെമിക്കൽ ക്വാളിറ്റി, ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഡയറി ഫാക്ടറിയിൽ നോക്കുകയാണെങ്കിൽ ഇതേപോലെ ബൾക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഗുഡ് ക്വാളിറ്റി അല്ലേ എന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി വിത്തിൻ ദ ഫാക്ടറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫാർമറിനേക്കാളും റെസ്പോൺസിബിലിറ്റി ആ ഒരു ഡയറി ഫാക്ടറിക്കാണല്ലേ. അവിടെ ഹൈജീനിസിറ്റിയുടെയും പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്പെസിഫിക് സ്റ്റാൻഡേർഡ്സ് എത്തുന്നുണ്ടോ എന്നുള്ളതൊക്കെ അവർ നോക്കണം. ക്വാളിറ്റി കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഗുഡ് എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പാസ്ചറൈസ്ഡ് മിൽക്കിൽ ചെയ്യുന്ന ഫോസ്ഫറ്റേസ് ടെസ്റ്റും അതുപോലെ അസിഡിറ്റി ടെസ്റ്റ്, ഡെവലപ്മെൻറ്റ് ടെസ്റ്റ് ചെയ്യുന്നത് UHT മിൽക്കിലൊക്കെ ചെയ്യുന്ന ടെസ്റ്റുകൾ ഇതിന് എക്സാമ്പിൾസ് ആണ്. ഇനി പ്രോസസ്ഡ് പ്രൊഡക്റ്റുകളുടെ മാർക്കറ്റിംഗ് ആണ്. പബ്ലിക് ഹെൽത്ത് അതോറിറ്റീസ് നമ്മൾ എംപ്ലോയ് ചെയ്യുന്നത് ക്വാളിറ്റി എങ്ങനെയാണ് എന്നുള്ളത് നോക്കാനും പബ്ലിക് കൺസപ്ഷൻ ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കാനായിട്ട് മാർക്കറ്റിംഗ് സമയത്തും പബ്ലിക് ഹെൽത്ത് അതോറിറ്റീസ് അത് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് ചെയ്യുന്നത്? പബ്ലിക്കിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് ഈ മിൽക്ക് പ്രൊഡക്റ്റിൻ്റെയും മിൽക്കിൻ്റെ കൺസപ്ഷനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓട്ടോമേഷൻ ഇൻ ഡയറി പ്ലാന്റ്സ്, അതായത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൺട്രോൾ യൂണിറ്റും സെൻസിങ് ഡിവൈസൊക്കെ വെച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ ഡയറി പ്ലാന്റിനകത്ത് ആപ്ലിക്കേഷൻ ഓഫ് ഓട്ടോമേഷനായിട്ട് നമുക്ക് കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട കമ്പോണൻസും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹ്യൂമൻ എഫേർട്ടിനെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇത് കുറച്ചും കൂടെ ഡിപ്പെൻഡബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓട്ടോമേഷനിൽ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഓട്ടോമേഷൻ സിസ്റ്റത്തിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് കൺട്രോൾസ് ഉണ്ട്. ഇനി സെൻട്രലൈസ്ഡ്, ആ പേര് കേൾക്കുമ്പോൾ തന്നെ ആലോചിക്കുക, അവിടെ കൺട്രോൾസൊക്കെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് സെൻട്രൽ പോയിന്റിലാണ്. എന്തൊക്കെയാണ് ഓട്ടോമേഷൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്? ഹൈ പ്രൊഡക്റ്റ് ക്വാളിറ്റി, ബെറ്റർ പ്രോസസ് കൺട്രോൾ, അതുപോലെ എക്കണോമിക്കലായിട്ടുള്ള പ്രൊഡക്ഷന്, ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള വർക്കിംഗ് കണ്ടീഷൻസിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഓട്ടോമേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. ഡയറി ലാബിൻ്റെ ഓട്ടോമേഷൻ, ഒരു ലാർജ് ആയിട്ടുള്ള ഡയറി ലബോറട്ടറി എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് മിൽക്കിൻ്റെ സാമ്പിൾസ് പ്രോസസ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ അക്കംപ്ലിഷ് ചെയ്യാനായിട്ട് കെമിക്കൽ അനാലിസിസ് ചെയ്യാം. കറക്റ്റായിട്ടും എഫിഷ്യൻ്റ് ആയിട്ടുള്ള മാനറിലാണ് നമ്മൾ കെമിക്കൽ അനാലിസിസ് ചെയ്യുന്നത്. ടെസ്റ്റ് നമുക്ക് കുറച്ചും കൂടെ റിലയബിൾ ആണ്, അതുപോലെ ലാബ് കുറച്ചുകൂടെ പ്രോഫിറ്റബിൾ ആയിട്ട് മാറുന്നുണ്ട്. ഈ ഓട്ടോമേറ്റഡ് ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്നത് ഹ്യൂമിഡിറ്റി ചേമ്പേഴ്സ്, അനാലിസിസ് കിറ്റുകൾ, ഡിജിറ്റൽ pH മീറ്റർ, ഡിജിറ്റൽ കലോറി മീറ്റർ, ലാമിനാർ ഫ്ലോ ബെഞ്ചസ്, മൈക്രോപ്ലേറ്റ് റീഡേഴ്സ് ഒക്കെ തന്നെയാണ്. മിൽക്ക് വെൻഡിങ് മിഷൻ, അപ്പോൾ നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ മിൽക്ക് ടാങ്കേഴ്സാണ് പൊതുവെ യൂസ് ചെയ്യുന്നത്. ഡയറി ഓപ്പറേഷൻസിനായിട്ട് യൂസ് ചെയ്ത് വരുന്നത്. ഇൻഡോർ ആയിട്ടും അതുപോലെ വെതർ പ്രൊട്ടക്റ്റഡ് ഔട്ട്ഡോർ ലൊക്കേഷൻസിനും ഈ മിഷൻ സ്യൂട്ടബിൾ ആണ്. തെർമലി ഇൻസുലേറ്റഡ് ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വെഹിക്കിൾസായിട്ട് മൗണ്ട് ചെയ്തിട്ടൊക്കെ നമുക്കിത് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഡയറി പ്ലാന്റിൽ നിന്ന് സീൽ ചെയ്ത് പാസ്വേഡൊക്കെ വെച്ച് ഡിജിറ്റലായിട്ട് ലോക്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുന്നത്, ടാമ്പറിംഗ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നത്. മിൽക്ക് നമ്മൾക്ക് ആവശ്യമുള്ള കസ്റ്റമറിൻ്റെ ഡോർ സ്റ്റെപ്പിലേക്ക് എത്തിക്കാനായിട്ട് ഇങ്ങനെയുള്ള മിൽക്ക് വെൻഡിങ് മെഷീൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സജഷൻസ്, ഡൗട്ട്സ് എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. നിങ്ങളുടെ കമൻറ്റ്സ് കാണുന്നത് ഒരു എനർജിയാണ്. അപ്പോൾ കൂടുതലായിട്ട് വീഡിയോസ് ചെയ്യാനും ക്ലാസ്സുകൾ ചെയ്യാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് ആണ് അത് ജനറേറ്റ് ചെയ്യുക. അപ്പോൾ മറക്കാതെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ക്ലാസ് ആയിട്ട് കാണുന്നവരെ ഇറ്റ്സ് മിർ ബണ്ണി സൈനിങ് ഓഫ്. താങ്ക് യു.